ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫാമിംഗ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഫൈസൽ കളത്തിൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്രോ ബാഗ് ഫില്ലിംഗ് ആണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഗ്രോ ബാഗിൽ, ചാക്കിൽ, ചട്ടിയിൽ ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ആദ്യമൊക്കെ ടെറസിൽ ഒരുപാട് ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ടെറസ് കൃഷി ഞാൻ മാറ്റി. എന്നാലും പറമ്പിലും അതേപോലെ തന്നെ പാടത്തായിട്ടും അതേപോലെ ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ചാക്കിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് എന്തൊക്കെയാണ് ഫില്ല് ചെയ്യണത്, എന്തൊക്കെയാണെന്നിൽ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ശേഷം എൻ്റെ ബെൽ ബട്ടൺ അമർത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചത്തോളം കുമ്മായിട്ടിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മണ്ണിൽ അമ്ലത്വം കൂടുതലാണ്. അപ്പോൾ ഈ പുളിരസം ഉള്ള മണ്ണിൽ കൃഷി ചെയ്താൽ അത് ഒന്നും ശരിയാവാറില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരാഴ്ചത്തോളം അതിൽ കുമ്മായിട്ടിട്ട് മണ്ണിനെ ട്രീറ്റ് ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ ഒരാഴ്ചത്തോളം ട്രീറ്റ് ചെയ്ത മണ്ണാണിത്. പിന്നെ അതിന് ശേഷം ഞാൻ കോഴി ഫാമിൽ നിന്ന് കോഴിവളം കൊടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ടുണ്ട്. കോഴിവളം നല്ലൊരു നമുക്ക് നന്നായിട്ട് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നന്നായി പൊടിച്ച് ആയിട്ടുള്ള ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ വേപ്പ് മണ്ണാക്കും കപ്പളി മണ്ണാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചകിരിച്ചോറിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സിന്ദൂരപ്പൊടി, ഈ ആശാരിമാരുടെ ഉള്ളി ആക്കുന്ന സമയത്ത് കിട്ടുന്ന ഇതുണ്ടല്ലോ, വിറകല്ല, ആ പൊടി പോലത്തത്, അത് നമുക്ക് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ആക്കിയ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത് മിക്സ് ചെയ്യുമ്പോൾ ഇട്ടുപോയി, പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറിന് പകരമായിട്ട് നമുക്കിത് ഇടാം. കാരണം ചകിരിച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 100 രൂപ മുതൽ 250 രൂപ ഒക്കെ 5 കിലോൻ്റെ ഇതിന് പല സ്ഥലത്തും വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ചകിരിച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളമൊന്നുമില്ല, മണ്ണിലെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഇത് അടിയിൽ കുറച്ച് ഇടുന്നുണ്ട്. ഞാൻ മണ്ണിൽ മിക്സ് ചെയ്ത് പോയി, അതാണെങ്കിൽ എനിക്ക് കാണിക്കാനും പറ്റിയില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇത് അടിയിൽ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ കരിയില ഇടാറുണ്ടല്ലോ, അപ്പോൾ കരിയില ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മണ്ണ് നിറച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ അതാണ് ഇപ്പോൾ നമുക്ക് അതിൽ എന്താ പറയുക, ഈ ഇതിലിട്ടത് കാണിക്കാൻ പറ്റാണ്ടായി പോയത്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് ഒരു വളമൊന്നുമില്ല, നമ്മൾ മണ്ണിൽ ഈർപ്പം നിലനിർത്തുക, അത്ര മാത്രം തന്നെ ഉള്ളൂ. പിന്നെ ഗ്രോ ബാഗ് ആണെങ്കിലും ചട്ടിയാണെങ്കിലും ചാക്കാണെങ്കിലും നിറക്കുമ്പോൾ എപ്പോഴും പകുതി വളം നിറക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തൈ വെച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് പുറത്തേക്ക് പോകും. അപ്പോൾ ഇത്ര പോലൊക്കെ നമ്മൾ നിറച്ചാൽ മതി. പിന്നെ കല്ലും കട്ട അതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ് കരിയില നന്നായിട്ട് ഇട്ട് ചാക്കിലൊക്കെ നിറക്കാറുണ്ട്. കരിയില എന്ന് പറയുമ്പോഴും ഈർപ്പം നിലനിർത്താൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇത് വെള്ളമൊക്കെ ഒഴിച്ച് ചീഞ്ഞ് കഴിഞ്ഞാലും അതും ഒരു വളമായിക്ക് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് കരിയിലൊക്കെ ഇഷ്ടം പോലെ ഉള്ളവരൊക്കെ കരിയില ചേർക്കുക, നല്ലതാണ്. അവിടെ കിടന്ന് കഴിഞ്ഞാലും അത് വളം തന്നെയാണ്. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു 5-10 ചാക്കിൽ ഇപ്പോൾ പറമ്പിലുണ്ടെങ്കിൽ കരിയിലൊക്കെ അടിച്ച് ചാക്കിലിട്ടിട്ടുണ്ട്. അപ്പോൾ പറമ്പാണ് വൃത്തിയായും ചെയ്ത് നമുക്കത് ചാക്കിൽ നിറക്കുമ്പോൾ ഒരു ഉപകാരമായും ചെയ്ത്. അപ്പോൾ നമ്മളിപ്പോൾ മിക്സ് ചെയ്ത മണ്ണ് ഈ എന്താ ചാക്കിലേക്ക് നിറക്കുകയാണ്. കാരണം വെച്ചാൽ അടിയിൽ കരിയിലൊക്കെ നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ഞാനിത് കംപ്ലീറ്റ് നിറക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ അടിവളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 3/4 ഭാഗമേ ഞാൻ നിറക്കണുള്ളൂ. പിന്നെ നമുക്ക് തൈ വെച്ച് കൊടുത്ത് വളരുന്ന സമയത്ത് കുറച്ച് ചാക്ക് മിക്സ് ചെയ്ത വൈകിട്ട് പോയിട്ട് അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഗ്രോ ബാഗ് നിറക്കാൻ വേണ്ടി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ആവശ്യത്തിന് മാത്രം സാധനങ്ങൾ കിട്ടാണ്ട് ഇപ്പം എല്ലാം നിറച്ചിട്ടുണ്ട്. ബാക്കിൽ കാണുന്നത് എൻ്റെ പയർ തോട്ടാണ്. പയർ ഇപ്പം ഇന്ന് പൂവിട്ടിട്ടുണ്ട്. 34ാമത്തെ ദിവസമായപ്പോൾ പയർ പൂവിട്ട്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയിലൊന്ന് മടക്കി വെക്കുക. കാരണം നല്ല വൃത്തിയിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോഴും തന്നെ ഒരു ഇതുണ്ടാവുള്ളൂ, ഇരിക്കുമ്പോഴൊക്കെ നല്ല ഭംഗി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എവിടെയാണ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ നല്ല രീതിയിൽ മടക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുവിധം ചാക്കുകളൊക്കെ ഇപ്പോൾ ഞാൻ നിറച്ചിട്ടുണ്ട്, ഇനിയും നിറക്കാനുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൊണ്ട് നിറക്കണം. പിന്നെ അതേപോലെ തന്നെ തൈ വാങ്ങിച്ചിട്ടില്ല. തൈ ഇനി ഒരു ഉച്ചയോടുകൂടി പോയിട്ട് ചെറിയ ദിവസം പോയി തൈ വാങ്ങിച്ചിട്ട് തൈ വെക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫാമിംഗ് വേൾഡ് ഫൈസൽ എന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അല്ല യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ
ഫാമിംഗ് വേൾഡ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബായ്.